Hi dear friends, welcome to today's video. In our channel, weight loss related title videos upload weight loss and agree channel subscribe bell icon enable videos upload notifications. Now, let's talk about this video. Let's discuss what diet is the first diet that we have to do at the same time, what diet is the healthy diet that we have to do at the same time. We have to do the healthy diet that we have to do at the same time. We have to do a fast diet that we have to do at the same time. That's why we have diet plans. Choose a yakunda. Padilla, whatever popular title, chella diet plans, nepetitana, Namalina discuss a yanai to bona. Pendy videos of follow in the love career on the Gariana, Yanadu nurse anna by profession. Upon Angana in Kariavana Kajuana, medical knowledge in the Ariavana Kajuana, Namala epilepsy, other lingual fits, churili jogam, and the Kaparina Gajundala. E. Jogatin vendita, special eye to Godukunda diet plan under carbohydrate is a good thing. Fat is a good thing. If you have a treatment, you can get a diet. Now, you receive a patient under medical supervision. You can get a ICU, you can get a doctor or nurse supervision. That's why this diet has complications. Sadi the under Enoladanapa, our diet anna in the keto diet and the Aripid another. A keto diet panda or lana to Namade de lake, popular idi at the Galatana and Nolanapa. Ujbada Vede, Utpinalo light to Korean did in the weight of a corchedicana, I took a keto diet to the chatum, help pay the tender Pakshadina, complications on Dava and Ella Sadi the Gulum. Karno Ujbada studies on the Anapetit and Adanitilla, don't Kratimite Arkum Baranate Patilla, and the complications Idikim, Undava and another. The keto dietil number Shadir Tine, ketosis like acute, ketones in a body energy it to use. Another lamb and angle normal itulate carbohydrates Idikim, energy it to use ega and orina. Pin normal item number Shadir till ketosis Undava, other in the chill numberpo evidentilum. Or the Bakshan Gita to the Avastella or Tepetu Vikernal or the Ashon Doka numbered Shadidam ketosis legimarum. Karnam Korchan alluded numbered Jeven, Nelanerta, Naita, at the Pregardi than the Nikin Kajuana. Power ketosis in Yana numbered artificial lighter numbered body and dakid Kunata. Pada and keto diet. Keto diet lana etum popular height weight loss. But the Cheyenne Tagrikin Alo Lepurum Adinja Marvasite Gurchudi on the Chin the Chain Shesh Matram Chega. What are the complications with Lather than a keto diet? Chay the success item under it. In Namka, add the category diet and over another egg diet, banana dieting, and a crash diet. Adila Adim egg diet in a petit nocum. Egg diet ilum number carbohydrate in the alone corchita, high protein intake and codicana, cholesterol, a lingual uric acid, inginella prostrangle lover conum, egg diet yambatilla. The Chiriki Parnell completely healthy itulate alkamatra and egg diet jianate, but another. There was some 1 kilo very Korea under egg diet. Pashe the allower condaman and the totally number of physiological factors in a dependent diet. Pale alulkum, pale di lana, weightless and down, Pasha patu sung under 10 kilo very came egg diet, corchava under. Adile protein namalatiashin karikina the under moody body chilling muscle loss of complications coravaidic. She well let a short idle duration lana egg date make a safe eye to Gianite Petulu, 7 challenge yambatilla, trace nutrients in your deficiency the year chatum on down. Banana dietilum, Adolan and a banana dietil namaka. Nutritional deficiency in the night and the night is the same as protein intake. If you have a safe diet, you can get a weight loss. If you have modifications, you can get a peg diet. If you have a complete effect, you can get a egg diet. അതിന്റെ രീതിയിൽ തന്നെ ചെയ്യണം അതേസമയം നമുക്ക് ഒരു നേരത്തെ ഫുഡ് ഒക്കെ മാറ്റി കാർബോഹൈഡ്രേറ്റ് ഒക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം അപ്പോൾ ഈ ഒരു ഫാസ്റ്റ് വെയിറ്റ് ലോസ് ഉണ്ടാവത്തില്ലെന്നേ ഉള്ളൂ എങ്കിൽ പോലും കുറച്ചുകൂടി അത് സേഫ് ആയിരിക്കും ഓക്കേ അപ്പോൾ
ആ ഒരു കാറ്റഗറി കഴിഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചില ഡയറ്റ് പ്ലാൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനും റെക്കമെൻഡ് ചെയ്യുന്നത് ഇനി പറയുന്ന ഡയറ്റ് പ്ലാൻസ് ആണ് കേട്ടോ. കാരണം നമ്മുടെ ഹെൽത്തിന് ഒരു രീതിയിലുള്ള ദോഷവും ഉണ്ടാവത്തില്ലാത്ത ഡയറ്റ് പ്ലാൻസ് ആണത്. അപ്പോൾ അതിൽ ആദ്യത്തേത് ഇപ്പോൾ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ ആണ്, അത് ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് തന്നെയാണ്. ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആക്ച്വലി ഒരു ഡയറ്റ് പ്ലാൻ അല്ല, അതൊരു ലൈഫ് സ്റ്റൈൽ മാത്രമാണ്. അത് ഒരുപാട് ആളുകളുണ്ട് വൈകിട്ട് 5:00 or 5:30 ഭക്ഷണം കഴിക്കുന്നത് നിർത്തിയിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ മാത്രം കഴിക്കുന്നവർ. അപ്പോൾ അതൊരു അത് ചിലപ്പോൾ അവർ ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആയിട്ട് ചെയ്യുന്നൊന്നുമില്ല, അവരുടെ റൊട്ടീനിൻ്റെ ഭാഗമായിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ദോഷവും നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്നില്ല. ഒരു 6 months വരെ വളരെ സേഫായിട്ട് നമുക്ക് ചെയ്യാനും പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഒരു കാര്യമുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ഡയറ്റ് ചെയ്യുന്നത്, അത് ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് കുറയുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അതേസമയം കുറേ ഡയറ്റ് പ്ലാൻസ് ഒക്കെ ചെയ്ത് നമ്മൾ കുറേ ഡയറ്റുകളോടൊക്കെ റെസിസ്റ്റൻ്റ് ആയി, ഇങ്ങനെ വെയിറ്റ് സ്റ്റക്കായി, പിന്നെ അങ്ങനെ പല പല പ്രശ്നങ്ങളിൽ നിന്നിട്ട് എന്നാൽ ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് ട്രൈ ചെയ്തേക്കാം എന്ന് വിചാരിച്ച് നോക്കിയാൽ റിസൾട്ട് വരും, പക്ഷേ കുറച്ച് താമസം എടുക്കും. കാരണം നമ്മുടെ ബോഡിയിൽ നിന്ന് പോകാനുള്ളത് ഫാറ്റായിരിക്കും. അപ്പോൾ ഫാറ്റ് മാത്രം കുറഞ്ഞു വരിക എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറേ സമയമെടുക്കും കേട്ടോ. പക്ഷേ തീർച്ചയായിട്ടും അത് എഫക്റ്റീവ് ആയിരിക്കും. ഏത് ഡയറ്റ് പ്ലാൻ ആണെങ്കിലും അങ്ങനെയാണ്, നമ്മൾ കുറേ ഡയറ്റ് പ്ലാൻസൊക്കെ ട്രൈ ചെയ്തിട്ട് പുതുതായിട്ടൊന്നും ചെയ്യുമ്പം പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുകയില്ല. അതേസമയം വെയിറ്റ് കുറയ്ക്കാൻ ഏറ്റവും പറ്റുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഇതുവരെ ഒരു ഡയറ്റും ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ടായിരിക്കും അവർക്ക് വെയിറ്റ് ലോസ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ബോഡി ഫാറ്റ് പോകാനായിട്ടാണ്. കാരണം ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ നമ്മുടെ സ്റ്റോർഡ് എനർജിയാണ് യൂസ് ചെയ്യുന്നത്, അതായത് ഫാറ്റായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ എനർജി സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി ആയിരിക്കും ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലൂടെ ബോഡി യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തും ഷോൾഡേഴ്സിലും ഒക്കെയുള്ള കൊഴുപ്പായിരിക്കും ആദ്യം തീരുന്നത്. പിന്നെ എല്ലാവരും പറയാറുണ്ട് വയറ് കുറയുന്നില്ല എന്നുള്ളത്, വയറ് ഏറ്റവും ലാസ്റ്റാണ് കുറയത്തുള്ളൂ. നമ്മൾ വയറ് മാത്രം കുറയ്ക്കാനായിട്ട് ഒരു ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകത്തില്ല എന്നല്ല, വളരെ കുറച്ചായിരിക്കും. അതേസമയം നമ്മൾ ഗ്രാജുവലായിട്ടൊരു വെയിറ്റ് ലോസിന് ശ്രമിക്കും, മറ്റുള്ള എല്ലാ ശരീരഭാഗങ്ങളിലെയും ഫാറ്റ് പോയതിന് ശേഷമായിരിക്കും നമ്മുടെ വയറ് കുറയുന്നതും ബെല്ലി ഫാറ്റ് പോകുന്നതും ഒക്കെ. അപ്പോൾ അതാണ് സേഫായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. ഇനി ഉള്ളതാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ്, അത് പോർഷൻ കൺട്രോൾ ആണ്. പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. അതായത് മുടി പൊഴിച്ചിലോ അല്ലെങ്കിൽ മസിൽ മാസ് പോവുകയോ നമ്മുടെ സ്കിൻ ചുരുങ്ങിപ്പോവുകയോ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. പക്ഷേ പോർഷൻ കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്ത് ഭയങ്കര 900 calories താഴെ അത്രയും ചുരുക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ പോർഷൻ കൺട്രോളിൻ്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് ഇന്ന് എത്ര കഴിച്ചോ അതിലും ഒരു തരിയെങ്കിലും കുറവായിരിക്കണം നാളെ കഴിക്കുന്നത്. നാളെ കഴിക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി കുറവായിരിക്കണം നമ്മൾ അടുത്ത ദിവസം കഴിക്കുന്ന. ഒരു ഗ്രാഫ് പോലെയാണ്, നമ്മളൊരു സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് പോലെയാണ്. ഓരോ ദിവസവും ആ ഒരു സ്റ്റെപ്പിൻ്റെ ചെറിയ വലിപ്പത്തിൽ നമ്മളെ ടോട്ടൽ എമൗണ്ട് ഓഫ് ഫുഡിൽ നിന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഗ്രാജുവലി നമ്മളൊരു 1000 or 1200 വരെ എത്തി നിൽക്കുക. ഈ ഒരു സമയം കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ 2018 എൻ്റെ വെയിറ്റ് കുറയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊന്നും ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒന്നും അത്ര പോപ്പുലർ ഒന്നും അല്ലായിരുന്നു. ഞാൻ പോർഷൻ കൺട്രോൾ ചെയ്തിട്ടാണ് സക്സസ്ഫുള്ളായിട്ട് എൻ്റെ വെയിറ്റ് കുറച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമാണ്. നമുക്ക് ഈ പ്രത്യേകിച്ച് ഡയറ്റ് ചെയ്യാൻ ഒട്ടും കൺസിസ്റ്റൻ്റ് ആവാൻ പറ്റാതെ, അല്ലെങ്കിൽ 2-3 കൺട്രോൾ ചെയ്താൽ അടുത്ത ദിവസം ഓവർ ഈറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ പോർഷൻ കൺട്രോൾ. വളരെ കുറച്ച് കുറച്ച് എമൗണ്ടുകൾ, ഭക്ഷണത്തിൻ്റെ എമൗണ്ട് കുറച്ച് കൊണ്ടുവരിക. അതുപോലെ തന്നെ ഷുഗറും ഫ്രൈഡ് ഐറ്റംസൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്നും പതുക്കെ പതുക്കെ ഒഴിവാക്കുക. പെട്ടെന്ന് നന്നായിട്ട് മധുരം കഴിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം മധുരം കഴിക്കാതിരുന്നാൽ ഭയങ്കര ക്രേവിങ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സ്ലോലി സ്ലോലി റെഡ്യൂസ് ചെയ്ത് കൊണ്ടുപോകുക. അതായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള
ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ ഓരോ ശരീരത്തിനും വെള്ളത്തിൻ്റെ അളവ് വ്യത്യസ്തമായിട്ടാണ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് നമ്മുടെ അടുത്ത് 4 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ് നമ്മളിൽ 4 ലിറ്റർ വെള്ളം കുടിക്കേണ്ട ആവശ്യം ഉണ്ടാവുന്നില്ല. നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് നമുക്ക് വെള്ളം കുടിക്കേണ്ടത്. ഇനി അങ്ങനെ കണക്ക് കൂട്ടാനൊന്നും നമുക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ 8നും 12നും, അതായത് 8 ഗ്ലാസ്സിനും 12 ഗ്ലാസ്സിനും ഇടയിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മൾട്ടി വൈറ്റമിൻ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്നോട് കുറേ പേരൊക്കെ ബ്രാൻഡ് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബ്രാൻഡ് റെക്കമെൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ ഒന്നിൽ സെർച്ച് ചെയ്യുക, അതല്ലെങ്കിൽ എല്ലാ ഫാർമസീസിലും അവൈലബിൾ ആണ്. ഒരു ഫാർമസിസ്റ്റിൻ്റെ അടുത്ത് ചോദിക്കുക ഏറ്റവും നല്ല ബ്രാൻഡ് ഏതാണെന്നുള്ളത്, അയാൾക്കത് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡയറ്റ് പ്ലാൻസിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള 2 രീതിയിലുള്ള ഡയറ്റ് പ്ലാൻസാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സ്ത്രീകൾ ക്രാഷ് ഡയറ്റ് അതല്ലെങ്കിൽ ഫാസ്റ്റായിട്ടുള്ള വെയിറ്റ് ലോസിനൊക്കെ ശ്രമിക്കുമ്പോഴത്തേക്കും ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടാവാനായിട്ട് സാധ്യത വളരെ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള ഡയറ്റ് പ്ലാൻസ് പറയുന്നത്. അറ്റ് ദി സെയിം ടൈം ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണെങ്കിലും നമുക്ക് തൈറോയിഡ് ഇപ്പം അബ്നോർമലായിട്ടിരിക്കുന്നവർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. PCOD ഉള്ളവർക്ക് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. തൈറോയിഡ് ഹോർമൺ TSH ഒക്കെ നിങ്ങളുടെ ഇപ്പം നോർമലാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വറീസ് ഒന്നും വേണം, നിങ്ങൾക്ക് ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിങ്ങും ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീഡിയോയുമായി വീണ്ടും കാണാം. ടിൽ ദെൻ ബൈ ബൈ, ടേക്ക് കെയർ.